ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിന്നിവിടെ ഒരു മെഡിസിനായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു മരുന്നാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വലിയവർക്കായാലും ചെറിയവർക്കായാലും ചുമയും കഫമൊക്കെ വന്നാൽ മാറാൻ ഒത്തിരി ബുദ്ധിമുട്ടാണല്ലോ. അതിനൊരു പ്രതിവിധിയായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, എന്നിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിലേക്ക് കിടക്കാം. ഞാനിവിടെ ഒരു പിടി ഞവരയിലയും കുറച്ച് ആടലോടകത്തിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ആവി കെട്ടിയെടുക്കണം. അതിന് ഞാനൊരു പാത്രത്തിൽ വെള്ളം അടുപ്പിൽ വെച്ചിട്ട് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഇലകളെല്ലാം അതിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. ഞവരയിലേക്ക് പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പലരും പറയും. അപ്പോൾ അത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് 1 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് നേരിട്ട് തിളപ്പിക്കൊന്നും വേണ്ട, 1 മിനിറ്റ് മതി. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഇത് പെട്ടെന്ന് വാടി കിട്ടും. എന്നിട്ട് നമുക്കിതെടുത്തിട്ട് ആ ഇലകളെല്ലാം ഒന്ന് ആ ചൂടൊന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ആ നീര് ഫുള്ള് കിട്ടും. നമ്മൾ കൈകൊണ്ട് പിഴിയുമ്പോൾ കുറച്ച് നീരേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ ആ നീര് ഫുള്ളായിട്ട് നമുക്ക് കിട്ടും. ഞാനൊരു ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം ഇനി. അപ്പോൾ ആ നീര് നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒരു നേരം കഴിക്കാൻ 1 സ്പൂൺ നീര് മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് കുറച്ച് തേനാണ്. 1 സ്പൂൺ ഈ നീരും അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ തേനും കൂടെ ചേർത്താൽ മതി. ചെറുതേനോ വലിയ തേനോ ഏതായാലും മതി. ചെറുതേനാണെങ്കിൽ കൂടുതൽ ബെറ്ററാണ്. അപ്പോൾ തേനും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ മരുന്ന്. ഇത് മിനിമം ഒരു 5 ദിവസമെങ്കിലും ഉപയോഗിക്കണം. രാവിലെ വെറും വയറ്റിലും വൈകിട്ട് കിടക്കാൻ നേരം 1 സ്പൂൺ വീതം ഇതുപോലെ ആ നീരും തേനും കൂടെ മിക്സ് ചെയ്ത് 1 സ്പൂൺ വീതം കഴിച്ചാൽ മതി. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു മെഡിസിനാണ് ഇത്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.